മഴക്കാലമാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ചളി, ജലദോഷം, കുര എങ്ങനെ ഒന്ന് വന്നിട്ട് കുട്ടികൾക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും. പെട്ടെന്ന് മാറാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് തേടി പോകും. അതിന് നമ്മൾക്ക് വീട്ടിലൊരു വീട്ടുവൈദ്യം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഒരു മരുന്ന് തയ്യാറാക്കാം. ഈ മരുന്ന് തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: തുളസി, കരിന്തുളസി ഇല്ലെങ്കിൽ പച്ച തുളസി, കൽപ്പൂര വെള്ളിയിലയ്ക്ക് കണർക്കൂർക്ക എന്നും പറയും, പിന്നെ വെറ്റില. ഇത് 3 ചേർത്താണ് മരുന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ പറയുന്ന അളവ് ഒരു നേരം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള കഷായത്തിന് പറ്റിയാണ്. 2 വെറ്റില നല്ല കഴുകി ഞെട്ടിക്കളഞ്ഞ് എടുക്കണം. പിന്നെ കരിന്തുളസി നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടി. കരിന്തുളസി കിട്ടിയില്ലെങ്കിൽ പച്ച തുളസി ആയാലും മതി. പിന്നെ കണർക്കൂർക്ക, കന്നിക്കൂർക്ക എന്നും പറയും. അതിൽ വലിയ ഇലയാണെങ്കിൽ 5 ഇല മതി. ചെറിയ ഇലയാണെങ്കിൽ ഒരു 10 ഇല എടുത്ത് നല്ല കഴുകി എടുത്ത് കണർക്കൂർക്ക മാത്രം നല്ല അടുപ്പിൽ വെച്ച് വാട്ടിയെടുക്കണം. വെറ്റിലയും തുളസിയും നല്ല ഒരു കല്ലിൽ വെച്ചിട്ട് ചുമ്മാ വെറുതെ ഒന്ന് ചതച്ച് എടുക്കുക. എന്നിട്ട് വാട്ടിയ കണർക്കൂർക്കയും തുളസി, വെറ്റില 3 ചേർത്ത് കയ്യിൽ പോയിട്ട് നല്ല കശക്കി എടുക്കണം. കശക്കി പിഴിഞ്ഞ് ചാറെടുക്കണം. അത് ഒരു ചെറിയ ചമർപ്പ് ഉണ്ടാവും. അത് കുട്ടികൾക്ക് കുടിക്കാൻ കുറച്ച് കഷ്ടമായിരിക്കും. അതുകൊണ്ട് ഒരു 1/2 സ്പൂൺ പനങ്കൽക്കണ്ടം ഇട്ട് നല്ല മിക്സ് പണി കുട്ടികൾക്ക് കൊടുക്കുക. ഇതേമാതിരി ഉണ്ടാക്കി കുട്ടികൾക്ക് രാവിലെയും വൈകുന്നേരവും ഒരു ദിവസത്തിൽ 2 പ്രാവശ്യം കൊടുക്കുക. അങ്ങനെ 3 ദിവസം കൊടുത്താൽ കുട്ടികളുടെ ചളി ഭേദമാവും. ഇതുപോലെ മറ്റൊരു മരുന്നുമായി നമുക്ക് അടുത്ത് തന്നെ കാണാം.